Yesterday we have stopped here and we described about, we explained about specific heat ratio between specific heat and that gamma value, like Cp by Cv equal to gamma and Cp minus Cv equal to R. Okay, right. Then we have to note it. So for a perfect gas ennu parayunnathu നമ്മളെ ഇക്വേഷൻ ഓഫ് സ്റ്റേറ്റ് ഒബേ ചെയ്യുന്നത് അല്ലെ, പി വി കൊട്ട് ആർ ടി, പി വി കൊട്ട് ആർ ടി, ദെൻ പി വി കൊട്ട് എം ആർ ടി എന്നുള്ള ഇക്വേഷൻ ഒക്കെ ഒബേ ചെയ്യുന്നത്. ദ ഇക്വേഷൻ ഓഫ് സ്റ്റേറ്റ് ഇസ് പി വി കൊട്ട് എം ആർ ടി ഓ പി വി കൊട്ട് ആർ ടി. ദ പ്രോസസ് ഓർ ദ ഗ്യാസ് വിച്ച് ഒബേസ് ദ പെർട്ടിക്കുലർ ഇക്വേഷൻ ഓഫ് സ്റ്റേറ്റ് ഇസ് ടേംഡ് ആസ് പെർഫെക്റ്റ് ഗ്യാസ് അല്ലെ. അപ്പൊ അതിൽ നമ്മൾ ഈ അസ്യൂമിന്റെ പെർഫെക്റ്റ് ഗ്യാസ് കോൺസ്റ്റന്റ് വോളിയം പ്രോസസ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്, അപ്പോൾ അതിൽ സി പി എന്നുള്ള വാല്യൂ ഉണ്ടാവില്ല, അത് ഒന്ലി സി വി എക്സിസ്റ്റ്. ഓക്കെ, ഫോർ എ അക്കോർഡിംഗ് ജൂൾസ് ലോ ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായില്ലേ, യു ഈക്വൽ ടു യുവിന്റെ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, അതായത് ചേഞ്ച് ഇൻ എനർജി ഈക്വൽ ടു എന്നുള്ള ഇക്വേഷൻ ഒക്കെ നമ്മൾ ഡിറൈവ് ചെയ്തില്ലേ. അല്ലെ, ചേഞ്ച് ഇൻ എനർജി ഈക്വൽ ടു ഇ ടു മൈനസ് സി വൺ ഈക്വൽ ടു ഇ ടു മൈനസ് സി വൺ ഈക്വൽ ടു എന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നു. സോ അതിന്റെ കൂടെ തന്നെ ഇന്റേണൽ എനർജി, if there is no kinetic energy, sorry, if there is no mechanical, chemical or electrical energy, only potential and that kinetic energy will exist. So the energy remaining, that is internal energy. So E2 minus E1 can be endayirunnu E2 minus E1 namukku enda enda cheyadam E2 minus E1 namukku U2 minus U1 nadu, that is internal energy U. So here it is taken as a constant volume process. For a perfect gas ennu parayumbo internal energy, for a perfect gas note cheyidokkanam, for a perfect gas internal energy U equal to cv into t, that is specific heat at a constant volume into temperature, specific heat at constant volume into temperature, U equal to Cv into T. Okay. So, angane aagumbo, this is taken as a unit mass. Unit mass in the case, it is small, cavity, smaller U, it is considered as a small volume, or an infinitely small volume. So, if the mass M comes, for taken as a mass equal to M, so here it is mass equal to 1, mass equal to 1, I'm burning. Okay. So, if mass equal to M, the equation becomes U equal to M into Cv into T. എം സി ബി ഇൻടി, അങ്ങനെയാണ് ക്യൂ ഇക്വൽ ടു എം സി ബി ഇൻടു ഡെൽറ്റ ടി എന്നൊക്കെ വരുന്നത്, എം സി ബി ഇൻടി. ഓക്കെ, യു കൻ ഓൾസോ റൈറ്റ് വേദർ ദ ചേഞ്ച് ഇൻ എനർജി എന്ന് പറയുമ്പോൾ, ചേഞ്ച് ഇൻ എനർജി എന്ന് പറയുമ്പോൾ യു ടു മൈനസ് യു വൺ ഈക്വൽ ടു എം ഇൻടു സി ബി ഇൻടു ടി ടു മൈനസ് ടി വൺ. റൈറ്റ്, ഇങ്ങനെ നമുക്ക് ഇതിനെ എഴുതാം. സോ യു ടു മൈനസ് യു വൺ ഈക്വൽ ടു എം ഇൻടു സി ബി ഇൻടു ടി ടു മൈനസ് ടി വൺ. ഫോർ എ പെർഫെക്റ്റ് ഗ്യാസ് സി യു ഇൻ്റർ എനർജി യു ഈക്വൽ ടു സി ബി ഇൻടു ടി, that is specific at a constant volume into temperature, if there is mass equal to 1. If mass equal to m, the equation will become as u equal to m into cv into t, mass into cv into t. So change in internal energy u2 minus u1 equal to mcv delta t or t2 minus t1. Okay, then the last term we want to explain is enthalpy. Do you have anywhere about enthalpy nalla vaku irundo enthalpy? എന്താൽപി ഇസ് ഡിഫൈൻഡ് ആസ് ദി ഹീറ്റ് ഓർ ഹീറ്റ് തന്നെയാണ് ടെമ്പറേച്ചർ എന്ന് പറയുന്ന ടേം, ഹീറ്റ് എന്ന് പറയുന്ന ടേം തന്നെയാണ് എന്താൽപി എന്ന് പറയുന്നത്. ഓക്കെ, സോ വാട്ട് ഇസ് എന്താൽപി മീൻസ്? എന്താൽപി ഇസ് എ സമ്മേഷൻ ഓഫ് ഇന്റേണൽ എനർജി ആൻഡ് ദ പ്രഷർ വോളിയം പ്രൊഡക്റ്റ്. ഇറ്റ് ഇസ് ഡിനോട്ട് ബൈ ദി സിമ്പിൾ എച്ച് ഈക്വൽ ടു ഇന്റേണൽ എനർജി, സമ്മേഷൻ ഓഫ് ഇന്റേണൽ എനർജി പ്ലസ് പ്രഷർ വോളിയം പ്രൊഡക്റ്റ്, H equal to U plus PV. Okay. And enthalpy is given as the summation of internal energy and pressure volume product. H equal to U plus PV. That's enthalpy in the derivation, enthalpy in the explanation. H equal to U plus PV. Enthalpy. So, if we apply for a mass M, is given as this is for m equal to 1, mass equal to 1. If there is m equal to 1, if there is m equal to 1, capital H equal to capital U plus P capital V. H equal to U plus PV.
ഇൻഫിനിറ്റി സ്മോൾ വോളിയം എടുക്കുമ്പോൾ നമ്മൾ സ്മോൾ വിയും സ്മോൾ എച്ച് സ്മോൾ വിയും എം ഒക്കെ എടുക്കുന്നു. ഫോർ ഇഫ് ഇസ് എ മാസ് എം ദാറ്റ് ഇസ് എനി കിലോഗ്രാം എനി എനി ടേക്കൺ എനി കിലോഗ്രാം ഇഫ് ദർ ഇസ് മാസ് എം ദ ഇക്വേഷൻ ലിക്കും മീൻസ് ക്യാപിറ്റൽ എച്ച് ഈക്വൽ ടു ക്യാപിറ്റൽ യു പ്ലസ് പി വി. ഓക്കെ, ഫോർ എ പെർഫെക്റ്റ് ഗ്യാസ്, ഫോർ എ പെർഫെക്റ്റ് ഗ്യാസ് എന്താവും? ഫോർ എ പെർഫെക്റ്റ് ഗ്യാസിന് കണ്ടീഷൻ എന്താവും? ഫോർ എ പെർഫെക്റ്റ് ഗ്യാസ് ഇക്വേഷൻ എങ്ങനെ മാറും? എച്ച് ഈക്വൽ യു പ്ലസ് പി വി. ഓക്കെ, ഈ ഇക്വേഷൻ നമുക്ക് മാറേണ്ടത് എച്ച് ഈക്വൽ യു പ്ലസ് പി വി ഇസ് എന്താൽപി, ജനറൽ ഇക്വേഷൻ ഫോർ എന്താൽപി. ഫോർ എ പെർഫെക്റ്റ് ഗ്യാസ്, ഫോർ എ പെർഫെക്റ്റ് ഗ്യാസിന് എന്താൽപി ഇക്വേഷൻ എന്തായിരിക്കും? വാട്ട് ഇസ് ഇക്വേഷൻ ഓഫ് എച്ച് ഫോർ എ പെർഫെക്റ്റ് ഗ്യാസ്? ഫോർ എ ഗ്യാസിന് യു എന്താണ്? ഫോർ എ പെർഫെക്റ്റ് ഗ്യാസ് യു ഈക്വൽ ടു സി ബി ഇൻ ടു ടി അല്ലേ? സി ബി ഇൻ ടു ടി ദാറ്റ് ഈസ് എച്ച് ഈക്വൽ ടു സി ബി ഇൻ ടു ടി പ്ലസ് വാട്ട് ഈസ് പെർഫെക്റ്റ് ഗ്യാസ് പി വി ഈക്വൽ ടു ഫോർ എ പെർഫെക്റ്റ് ഗ്യാസ് പി വി ഈക്വൽ ടു എന്താണ്? ഫോർ എ പെർഫെക്റ്റ് ഗ്യാസ് ഇടുന്നുണ്ടായില്ലേ നമ്മൾ ഇന്നലെ? ഫോർ എ പെർഫെക്റ്റ് ഗ്യാസ് ടിവി കൊട്ടു ആർ പി, എം ആർ പി അല്ല എം എന്ന് പറഞ്ഞാൽ നമ്മൾ മാസം എം എന്ന് കൺസിഡർ ചെയ്യുമ്പോൾ ഇവിടെ എം മാസം കൺസിഡർ ചെയ്താൽ നമ്മൾ എച്ച് കൊട്ട് എം ഇൻറ്റു ക്യാപിറ്റൽ എച്ച് കൊടുക്കേണ്ടി വരും. സോ എം ഇക്കോട്ട് വൺ എന്നുള്ള കണ്ടീഷൻ എടുക്കുമ്പോൾ ഫോർ മിനിമം കണ്ടീഷനിൽ എച്ച് ഇക്കോട്ട് സി വി ഇൻറ്റു ടി നമ്മൾ പി വി കൊട്ടു ആർ ടി ആണ് അല്ലേ? പി വി കൊട്ടു ആർ ടി ആണ് നമ്മുടെ ഇക്വേഷൻ ഫോർ എ പെർഫെക്റ്റ് ഗ്യാസ്. ഇഫ് ദർ ഇസ് മാസ് എം എന്ന് പറയുമ്പോഴാണ് പി ഇൻറ്റു ക്യാപിറ്റൽ വി ഇക്കോട്ടു എം ആർ ടി എന്ന് വരുന്നത്. പി വി കൊട്ട് എം ആർ ടി, ഫോർ എ നമ്പർ ഓഫ് മോൾസ് എൻ എന്ന് വരുമ്പോഴാണ് പി വി കൊട്ട് എൻ ആർ ടി എന്ന് വരുന്നത്. സോ ജനറൽ ഇക്വേഷൻ ഫോർ പെർഫെക്റ്റ് ഗ്യാസ് ഇക്വൽ ടു പി വി ഇക്വൽ ടു ആർ ടി. ഓക്കെ, സോ എച്ച് വി സി വി ഇൻ ടു ടി പ്ലസ് ആർ ടി. ഹിയർ ടി ഈസ് കോമൺ ഫോർ ബോത്ത് ഇക്വേഷൻ, സോ വി ക്യാൻ ടേക്ക് ടി എസ് ഔട്ട്സ് ടി സി വി പ്ലസ് ആർ ഇൻ ടു ടി. സി വി പ്ലസ് ആർ ഇൻ ടു ടി, വാട്ട് ഈസ് സി വി പ്ലസ് ആർ? വാട്ട് ഈസ് സി വി പ്ലസ് ആർ? യെസ്റ്റർഡേ വി ഹാവ് സ്റ്റഡീഡ് ദ റിലേഷൻ അല്ലേ? സി പി മൈനസ് സി ബി ഇക്വൽ ടു ആർ, സി പി മൈനസ് സി ബി കട്ടു ആർ. വാട്ട് ഈസ് സി വി പ്ലസ് ആർ ഹിയർ? സി വി പ്ലസ് ആർ എന്താ? സി പി അല്ലേ? സി വി പ്ലസ് ആർ സി പി മൈനസ് സി ബി കട്ടു ആർ ആണ്. സി പി മൈനസ് സി വി കട്ടു ആർ, സോ സി വി പ്ലസ് ആർ ഈക്വൽ ടു സി പി. സോ വി ക്യാൻ കോൾ ഇറ്റ് സി പി, സി പി ഇൻ ടു ടി. എച്ച് ഈക്വൽ ടു സി പി ഇൻ ടു ടി. ദിസ് ഈസ് ഫോർ എ സ്മോൾ ഇൻഫിനിറ്റി സ്മോൾ വോളിയം അല്ലേ? ഫോർ എ മാസ് എം, ഫോർ എ മാസ് എം എം എന്താവും? ഫോർ എ മാസ് എം എച്ച് ഈക്വൽ ടു എം സി പി ഇൻ ടു ടി. എച്ച് ഈക്വൽ ടു സി പി ഇൻറ്റു ടി ഓർ എച്ച് ഈക്വൽ ടു എം സി പി ഇൻറ്റു ടി ഈസ് ടേംഡ് ആസ് സ്പെസിഫിക്, സോറി, എന്താൽപി അറ്റ് കോൺസ്റ്റന്റ് പ്രഷർ ഓർ എന്താൽപി ഫോർ എ പെർഫെക്റ്റ് ഗ്യാസ്. എന്താൽപി ഫോർ എ പെർഫെക്റ്റ് ഗ്യാസും എന്താൽപി ഫോർ കോൺസ്റ്റന്റ് പ്രഷറും ഒന്നാണ്. സോ പ്രഷർ എടുക്കുമ്പോൾ സി പി ഇൻറ്റു ടി ആണ് വരുന്നത്. സോ ഇറ്റ് ഈസ് എ കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്. ഓക്കെ, ഫോർ എന്താൽപി. ഓക്കെ, ദിസ് ഇസ് വാട്ട് വി വാണ്ട് ടു എക്സ്പ്ലെയിൻ അബൌട്ട് ദി ടേംസ് ലൈക്ക് സ്പെസിഫിക് ഹീറ്റ്, എന്താൽപി, പെർഫെക്റ്റ് ഗ്യാസ്, ഐഡിയൽ ഗ്യാസ്, ഇക്വേഷൻ ഓഫ് സ്റ്റേറ്റ് എക്സെട്ര എക്സെട്ര എക്സെട്ര. ഓക്കെ, നൗ വി ആർ അറൈവിംഗ് എറ്റ് അവർ മേജർ ടോപ്പിക്, ദാറ്റ് ഈസ് അപ്ലിക്കേഷൻ ഓഫ് ഫസ്റ്റ് ലോ ഫോർ നോൺ ഫ്ലോ ഓർ ഫ്ലോ പ്രോസസ്. നോൺ ഫ്ലോ ആൻഡ് ഫ്ലോ പ്രോസസ്. ഫസ്റ്റ് വി ആർ ഡീലിംഗ് വിത്ത് നോൺ ഫ്ലോ പ്രോസസ്. അപ്ലിക്കേഷൻ ഓഫ് ഒന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ എന്താണ്, ഓരോ കേസിൽ എന്താണ് കോൺസ്റ്റന്റ് വോളിയം പ്രോസസ് ഇക്വേഷൻ എന്താണ്, സിമിലർ സിമ്പിൾ ഇക്വേഷൻസ് ആണ്, ഓരോരോ ലൈനിൽ എഴുതി പോകാൻ പറ്റുന്ന ഇക്വേഷൻസ് ആണ് ഉള്ളത്. സോ അതെന്താണെന്ന് വെക്കുക, അതിന് ബേസ് ചെയ്ത് കുറച്ച് പ്രോബ്ലംസ് അതൊക്കെയാണ് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളത്. ഫോർ എ കോൺസ്റ്റന്റ് പ്രഷർ, കോൺസ്റ്റന്റ് സ്റ്റഡി സ്റ്റേറ്റും സ്റ്റേറ്റ്, ഫോർ എ ക്ലോസ്ഡ് സിസ്റ്റവും അല്ലെങ്കിൽ ഓപ്പൺ സിസ്റ്റവും. ഓക്കെ, നോൺ ഫ്ലോവും ഫ്ലോവും. അപ്ലിക്കേഷൻ ഓഫ് ഫസ്റ്റ് ലോ ഫോർ എ ടു എ സോറി ടു എ അപ്ലിക്കേഷൻ ഓഫ് ടു എ ഫ്ലോ പ്രോസസ് സോറി നോൺ ഫ്ലോ പ്രോസസ്. നോൺ ഫ്ലോ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തറിയാം, ഫ്ലോ ചെയ്യുന്നില്ല എന്ന് അർത്ഥമല്ലേ. നോൺ ഫ്ലോ പ്രോസസ് ഫ്ലോ ചെയ്യുന്നില്ല. സോ ഇറ്റ്സ് എ ക്ലോസ്ഡ് സിസ്റ്റം, ഒരു അടച്ച പാത്രമായിരിക്കും. ഫ്ലോ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അല്ലേ, അപ്പോൾ അടച്ച പാത്രമായിരിക്കും. അത് അടച്ച പാത്രം ക്ലോസ്ഡ് കണ്ടെയ്നർ അസ്യൂം ചെയ്യുക, അതാണ് ക്ലോസ്ഡ് സിസ്റ്റം എന്ന് പറയുന്നത്. ഓർ അപ്ലിക്കേഷൻ ഓഫ് ഫസ്റ്റ് ഫ്ലോ ഫോർ തെർമോഡൈനാമിക്സ് ഓർ നോൺ ഫ്ലോ പ്രോസസ്. സോ ഫസ്റ്റ് യു ആർ ഡീലിംഗ് വിത്ത് നോൺ ഫ്ലോ പ്രോസസ്. നോൺ ഫ്ലോ പ്രോസസ് നമ്മൾ ചെയ്യുന്നത് ഓരോ കേസ് എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഇക്വേഷൻ എങ്ങനെ വരുന്നത് നോക്കുക. ഫസ്റ്റ് ഈസ് ടേക്കൺ ആസ് കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ് എന്തായിരിക്കും, കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്, കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ പ്രോസസ്, ഓക്കെ, പോളിയോട്രോപി പ്രോസസ് ആൻഡ് ഫ്രീ എക്സ്പാൻഷൻ പ്രോസസ്. ഇതൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് തോന്നുമെങ്കിലും ചെയ്ത് തരുമ്പോൾ സിമ്പിളാണ്, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പോവാം. വി ആർ കൺസിഡറിങ് ഓൺലി സിംഗിൾ ഇക്വേഷൻ. നമ്മൾ ആ ക്യൂ ഈക്വൽ ടു എന്നുള്ള ഇക്വേഷൻ ഉണ്ടല്ലോ, ആ ഇക്വേഷൻ മാത്രം എടുക്കുന്നു. ഓരോ കേസിൽ എന്താണ്, ഫോർ എ കോൺസ്റ്റന്റ് വോളിയം പ്രോസസ് എന്താ നമ്മൾ കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സിൽ എന്ന് സംഭവിക്കുന്നു എന്ന് നമ്മൾ നോക്കുന്നു. കോൺസ്റ്റന്റ് വോളിയം പ്രോസസ് റെസിസ്റ്റൻസ് വർക്ക് ട്രാൻസ്ഫർ ഓഫ് ഡബ്ല്യൂ ഈക്വൽ ടു സീറോ ആവും. സോ ഇക്വേഷൻ വി ക്യാൻ ലൈക്ക് ദാറ്റ്, സോ എ കോൺസ്റ്റന്റ് ഫോർ എ കോൺസ്റ്റന്റ് പ്രോസസ് പ്രഷർ പ്രോസസ് ദിസ് തിങ് ഹാപ്പനിങ് ദർ ആൻഡ് ഇക്വേഷൻ വി ക്യാൻ ദാറ്റ്. അങ്ങനെ ഓരോ കേസിൽ നമ്മൾ ആ കണ്ടീഷൻ വെച്ചിട്ട് ഇക്വേഷൻ എഴുതി വരുന്നുണ്ട്. ഓക്കെ,
So first condition we are taking is constant volume process, reversible constant volume process. Reversible constant volume process. Reversible constant volume process. What is constant volume process? Constant volume process. Here PV diagram is the PV diagram is the constant volume means volume constant ആയിട്ട് മൂവ് ചെയ്യും പ്രഷർ മാറുകയാണ് പ്രഷർ ഈസ് ഈക്വൽ ടു 1 to 2 ലേക്ക് പോകുമ്പോൾ പ്രഷർ എന്ത് ചെയ്തു പ്രഷർ പി വൺ നിന്ന് പി ടു ലേക്ക് മാറി അല്ലേ പ്രഷർ പി വൺ നിന്ന് പി ടു ലേക്ക് മാറും ഫോർ എ ചേഞ്ച് ഓഫ് 1 to 2 വോളിയം ചേഞ്ച് ചെയ്യുന്നുണ്ട് വോളിയത്തിന് ഒരു വാല്യൂ ഉണ്ടെങ്കിൽ ആ വാല്യൂ സെയിം ആണ് അല്ലേ ഈ പ്രോസസ്സിൽ വോളിയം ഹിയർ ഇറ്റ് ഈസ് വെദർ ഇറ്റ് ഈസ് 3 m³ വോളിയം ഹിയർ ഓൾസോ ഇറ്റ് ഈസ് 3 m³ വോളിയം അല്ലേ ഒറ്റ പോയിന്റ് സെയിം ആണ് സോറി ഇറ്റ് ഈസ് എ കോൺസ്റ്റന്റ് വോളിയം പ്രോസസ് സോ കോൺസ്റ്റന്റ് വോളിയം പ്രോസസ് നമ്മൾ വരക്കുമ്പോൾ എന്താകും ഇറ്റ് ഈസ് എ ക്ലോസ്ഡ് കണ്ടെയ്നർ ഒരു ഐസൊലേറ്റഡ് കണ്ടെയ്നർ ആണ് അതിനകത്ത് വാട്ടർ സ്റ്റോർ ചെയ്ത് എക്സാമ്പിൾ നമ്മൾ എടുക്കുക ഒരു കോസ്റ്റ് കോൺസ്റ്റന്റ് വോളിയം കാരണം അതിന്റെ വോളിയം ചേഞ്ച് ചെയ്യുന്നില്ല പുറത്തേക്കോ അകത്തേക്കോ എനി വോളിയം ചേഞ്ചസ് ടേക്ക് പ്ലേസ് സോ ദ വോളിയം ഈസ് കെപ്റ്റ് ഈസ് കോൺസ്റ്റന്റ് റൈറ്റ് സോ വോളിയം ഈസ് കെപ്റ്റ് ഈസ് കോൺസ്റ്റന്റ് So it is a constant volume process. We know that for a constant volume process, for a constant volume process, for a constant volume process, total the work done is here is zero. Work done is zero. Work done W, nala value zero. How it will become zero? Ingana zero vandu. We are taking as a rigid vessel. Right? Rigid vessel. Agathekum porthekum heat transfer karyam nadakkatha rigid vessel nu edukkan consider cheyunu. So there is no for a closed system our volume change nadakkunnilla okay so only work done we can done here okay only work done happening here is a paddle work nammal explain cheda paddle steering work mathrame ivide possible avullu adu nammal apply cheythu kanya mathram allathe oru workum idilekku kodukkan pattilla adachu vecha container aanu agathunu vera oru work oru external work namakku idilekku ullilekku kodukkan pattilla adachu vecha container ayadone so we are considering w work done is equal to 0 okay So we have equation. Equation there. Now, our equation. What is the equation for a line? What is the simple equation? Now, I need to explain this. Q equal to U2 minus U1 plus W. U2 minus U1 plus W. Now, let us see. U2 minus U1 plus W. Now, let us see. Q equal to energy plus W. The equation. What is it? Energy plus equation. For if considering. That only internal energy is happening here. That is mechanical energy, chemical energy, and other electrical energy are considering it as zero. So only kinetic energy, potential energy that same exists here. So we are taking as internal energy U. Okay, internal energy U are we going to do? So we can write as Q equal to change in internal energy plus W. Change in internal energy Q equal to U2 minus U1 plus W. We are going to do it now. Q equal to U2 minus U1. Q equal to U2 minus U1 plus W. We are going to do it in one case. സോ അതിൽ ഓരോ കണ്ടീഷൻ ഓരോ സാധനം ഈക്വൽ ടു സീറോ ഒക്കെ ആകുമ്പോൾ നമുക്ക് ഇക്വേഷൻ എന്ത് കിട്ടുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത് ഓക്കെ ഫോർ എ കോൺസ്റ്റന്റ് വോളിയം പ്രോസസ് വർക്ക് ഡൺ ഈക്വൽ ടു സീറോ സോ ഡബ്ല്യൂ ഈക്വൽ ടു സീറോ അല്ലേ ഡബ്ല്യൂ ഈക്വൽ ടു സീറോ സോ ക്യൂ വിൽ ബിക്കം U2 minus U1 ക്യൂ ഈക്വൽ ടു U2 minus U1 U2 minus U1 ഓൺലി ഡബ്ല്യൂ ഈക്വൽ ടു സീറോ ഡബ്ല്യൂ ഈക്വൽ ടു സീറോ സോ ക്യൂ ബിക്കം U2 minus U1 സോ U2 യു നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണമെങ്കിൽ ഓക്കെ For a perfect gas, we studied that. For a perfect gas, we studied that U equal to CV into T. Okay. U equal to CV into T. So CV is a constant value. That is specific it for a year gas in CV in the value constant value. Right? This is specific it a constant volume. That is value 1.002 into 10 to minus 5. That is the value of the constant value. So variable is U mara T mara. Okay. So U equal to CV into T is a internal energy equation for what? For a perfect gas. സോ യു വൺ എന്തായിരിക്കും ഇവിടെ യു വൺ എന്തായിരിക്കും സി വി ടി വൺ ആയിരിക്കും അല്ലേ യു ടു എന്തായിരിക്കും സി വി ടി ടു ആയിരിക്കും യു ത്രീ എന്തായിരിക്കും സി വി ടി ത്രീ ആയിരിക്കും അങ്ങനെ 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 ആയിരിക്കും പോവാം സോ യു വൺ ഈക്വൽ ടു സി വി ടി എൻ അങ്ങനെയായിരിക്കും സോ വി ക്യാൻ സബ്സ്റ്റിറ്റ് ഫോർ യു ടു ആൻഡ് യു വൺ എന്ത് കൊടുക്കാൻ പറ്റും വി ക്യാൻ സബ്സ്റ്റിറ്റ് ഫോർ യു ടു ആൻഡ് യു വൺ ഈക്വൽ ടു സി വി ടി ടു മൈനസ് സി വി ടി വൺ അല്ലേ സി വി ഇൻറ്റു ടി ടു മൈനസ് സി വി ടി വൺ Or we can take the CV outside. And the CV runs CV both at all. CV into T2 minus T1. Okay. Q equal to CV into T2 minus T1. Okay. Q equal to CV into T2 minus T1. For a mass M. For mass M. This is unit mass. M is not coming. So mass M is coming. Q equal to MCV T2 minus T1. That is our equation. Thank you.
Q equal to MCV T2 minus C1. ഇതല്ല എങ്കിൽ for a mass equal to, you are taking mass equal to 1 ആണെങ്കിൽ Q equal to CV into T2 minus C1. So എങ്ങനെയായാലും നമ്മുടെ ഒരു ജനറൽ ഇക്വേഷൻ ഫ്ലോ പ്രോസസ്സിൽ എടുക്കുന്ന ജനറൽ ഇക്വേഷൻ എന്താണ്? Q equal to MC ഡെൽറ്റ T എന്നാണ്. കേട്ടോ, ആ ഇക്വേഷൻ ഒരിക്കലും മാറുന്നത് Q equal to MC ഡെൽറ്റ T. അതാണ് നമ്മൾ ഈ ഫോമിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. Q equal to M, ഹിയർ കോൺസ്റ്റന്റ് വോളിയം ആണ്. സോ സിവി ആണ് വരുന്നത് അല്ലേ, കോൺസ്റ്റന്റ് വോളിയം പ്രോസസ് ടേക്കൺ. സോ സിവി ഇസ് ദ T2 മൈനസ് T1 ആയി മാറും. അറ്റ് ഈസ് ഡെൽറ്റ T ചേഞ്ച് ഇൻ ടെമ്പറേച്ചർ, ദാറ്റ് ഈസ് ക്യൂ ഈക്വൽ ടു എം സി വി T2 മൈനസ് T1. ദാറ്റ് ഈസ് ദ കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സിലുള്ള ഹീറ്റ് ട്രാൻസ്ഫർ റേറ്റ് ആണ്. ക്യൂ ഈക്വൽ ടു എം സി വി T2 മൈനസ് T1 ഓർ സി വി ടു T2 മൈനസ് T1. ഇവിടെ ഡബ്ല്യൂ സീറോ ആകുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് അല്ലേ. ഡബ്ല്യൂ സീറോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ഡബ്ല്യൂ ക്യൂ ഈക്വേഷൻ അതും കൂടി വരും. ഓക്കെ ഓക്കെ ഡൺ. സെക്കൻഡ് വൺ ഈസ് ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഓരോ ഇക്വേഷനും ഇത്രയേ ഉള്ളൂ. സെക്കൻഡ് വൺ ഈസ് റിവേഴ്സിബിൾ കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്. കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്, റിവേഴ്സിബിൾ കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്. ഇതാണ് കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ് വരുമ്പോൾ നല്ല മാറ്റം വരുന്നത്. കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്, അവിടെ നമുക്കൊരിക്കലും കോൺസ്റ്റന്റ് പ്രഷർ ആണ്. സോ വോളിയം ഈസ് നോട്ട് ടേക്കൺ ആസ്, വോളിയം ഒരിക്കലും കോൺസ്റ്റന്റ് അല്ല അല്ലേ, വോളിയത്തിൽ അല്ല, പ്രഷർ ആണ് കോൺസ്റ്റന്റ്. ഓക്കെ, പ്രഷർ ഈസ് ടേക്കൺ ആസ് കോൺസ്റ്റന്റ് എന്ന് കൺസിഡർ ചെയ്യുന്നു. സോ ഇതർ വി ക്യാൻ കൺസിഡർ ഇതേ പിസ്റ്റൺ, പിസ്റ്റൺ നമുക്ക് എക്സാമ്പിൾ ഒക്കെ എടുക്കാം. ഈ ഫിഗർ നമുക്ക് വരക്കുമ്പോൾ എന്തൊരു പി വി ഡയഗ്രാം. സോ പി വി ഡയഗ്രാം വി ക്യാൻ ഡ്രോ പി വി ഡയഗ്രാം ആസ് ലൈക്ക് ദിസ് അല്ലേ, ഇങ്ങനെ ചെയ്യാം. സോ പ്രഷർ ഈസ് കോൺസ്റ്റന്റ്, ഈ വോളിയം ഈസ് ചേഞ്ചിങ് വി വൺ ടു വി ടു, വി വൺ ടു വി ടു എന്നുള്ള ചേഞ്ചിലേക്ക് പ്രഷർ മാറുന്നുണ്ട് അല്ല, വോളിയം മാറുന്നുണ്ട്. സോ പ്രഷർ ഈസ് കോൺസ്റ്റന്റ്. ഓക്കെ, നമുക്കൊരു എക്സാമ്പിളൊക്കെ കൺസിഡർ ചെയ്യുന്ന പിസ്റ്റൺ, എഞ്ചിൻ സിലിണ്ടർ പിസ്റ്റൺ എടുക്കാം. നമ്മൾ ഓട്ടോമൊബൈലൊക്കെ പഠിച്ചിട്ടാണ് എഞ്ചിൻ സിലിണ്ടർ പിസ്റ്റർ, ബൈക്കൊക്കെ എന്നൊക്കെ പറയണ്ടല്ലോ, പിസ്റ്റൺ മോട്ടിക്കുന്ന ആയിട്ടൊക്കെ മൂവ് ചെയ്യാണ്. സോ വി ആർ കൺസിഡറിങ് ഇങ്ങനെ ഒരു എക്സാമ്പിൾ കൺസിഡർ ചെയ്യാം. സോ വി ടു കീപ് ദ പ്രഷർ കോൺസ്റ്റന്റ് ആക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, അവരുടെ ചേഞ്ച് നടക്കുമ്പോൾ പ്രഷർ കൂടുന്നുണ്ടെങ്കിൽ അത് കുറക്കാനുള്ള മെറ്റീരിയൽ കോണം, കുറയുന്നുണ്ടെങ്കിൽ കൂട്ടാനുള്ള കാര്യങ്ങളും വേണം അല്ലേ. സോ വി വാണ്ട് ടു കീപ് ദ പ്രഷർ കോൺസ്റ്റന്റ്, അതായത് നമ്മൾ എയിം നോക്കിയത്. സോ കൺസിഡർ ആയ പിസ്റ്റൺ സിലിണ്ടർ ആക്കി കൺസിഡർ ചെയ്യാം. സോ വെദർ പിസ്റ്റൺ ഈസ് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്യണം അല്ലേ, ഫോഴ്സ് ഈസ് അപ്ലൈ ചെയ്യാൻ പിസ്റ്റൺ ഈസ് മൂവിങ് അപ്വേർഡ്. അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ എന്തായാലും വർക്ക് വർക്ക് നടക്കുന്നുണ്ട്, എ വർക്ക് ഡൺ ഈസ് ദ അല്ലേ, ഒരു വർക്ക് ഡൺ അവിടെ നടക്കുന്നുണ്ട്. സോ വി ക്യാൻ വി കനോട്ട് കൺസിഡർ ആസ് ഡബ്ല്യൂ ഈക്വൽ ടു സീറോ ഹിയർ, വി കനോട്ട് കൺസിഡർ ആസ് ഡബ്ല്യൂ ഈക്വൽ ടു സീറോ ഹിയർ ബിക്കോസ് എ വർക്ക് ഡൺ ഈസ് ഹാപ്പനിങ് ഹിയർ, ലൈക്ക് എ പ്രഷർ ഈസ് എക്സ്കേർട്ടിംഗ് ടു ദ പിസ്റ്റൺ ആൻഡ് പിസ്റ്റൺ ഈസ് മൂവിങ് അപ്വേർഡ് ആൻഡ് ഡൗൺവേർഡ് അല്ലേ. അവിടെ ഒരു എക്സ്പാൻഷനോ എന്തൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രഷർ അപ്ലൈ ചെയ്യുന്നു, ദർ ആർ ഫോഴ്സസ് അപ്ലൈ ഹിയർ ആൻഡ് എ ഡിസ്റ്റൻസ് ടു അപ്വേർഡ് ഡിസ്റ്റൻസ് നടക്കുന്നുണ്ട്. സോ ദർ ഈസ് എ വർക്ക് ഡൺ ഹിയർ, വർക്ക് ഡൺ നടക്കുന്നുണ്ട്. സോ വി കനോട്ട് കൺസിഡർ ആസ് ഡബ്ല്യൂ ഈക്വൽ ടു സീറോ. സോ ഹിയർ വർക്ക് ഡൺ ഈസ് ദ വർക്ക് ഡൺ നോട്ട് ഈക്വൽ ടു സീറോ ബിക്കോസ് പറയാൻ പറ്റും, ബിക്കോസ് എ ഫോഴ്സ് ഈസ് എക്സേർട്ടിങ്, എ ഫോഴ്സ് ഈസ് എക്സേർട്ടിങ് ആൻഡ് പിസ്റ്റൺ ഈസ് മൂവിങ് ഫോർ എ കൺസ്, ഈ പിസ്റ്റൺ സിലിണ്ടർ കേസ് കൺസിഡർ ചെയ്യുമ്പോഴാണ് ഈ പിസ്റ്റണിൻ്റെ കേസൊക്കെ വരുന്നത് കേട്ടോ. പിസ്റ്റൺ ഈസ് മൂവിങ് എന്ന് പറയാം നമുക്ക്. ഓക്കെ, സോ വി ക്യാൻ റൈറ്റ് ദി ഇക്വേഷൻ. വാട്ട് ഈസ് ദി ഇക്വേഷൻ? ക്യൂ ഈക്വൽ ടു യു ടു മൈനസ് യു വൺ പ്ലസ് ഡബ്ല്യൂ അല്ലേ, യു ടു മൈനസ് യു വൺ പ്ലസ് ഡബ്ല്യൂ. ഹിയർ ഐ സെഡ് ദാറ്റ് ഡബ്ല്യൂ ഈസ് നോട്ട് സീറോ. സോ വാട്ട് ഈസ് വർക്ക് ഡൺ? നമുക്ക് ഇക്വേഷൻ എഴുതുമ്പോൾ വർക്ക് ഡൺ കണ്ടുപിടിക്കണം, ഇൻറ്റേൺ ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്. സോ വർക്ക് ഈസ് വർക്ക് ഡൺ, വർക്ക് ഡൺ നമ്മൾ പഠിച്ചു പി ഡി യു വർക്കാണ് അല്ലേ, പ്രഷർ വോളിയം വർക്കാണ് ഇവിടെ നടക്കുന്നത്. പി ഡി യു വർക്ക് ഈസ് ഹാപ്പനിങ് ഹിയർ. സോ വർക്ക് ഡൺ ഈക്വൽ ടു ഇൻറ്റഗ്രൽ വൺ ടു ടു പി ഡി വി, ഇൻറ്റഗ്രൽ വൺ ടു ടു പി ഡി വി. പി ഡി യു വർക്കാണ് നടക്കുന്നത്, പി ഡി വി എന്ന് പറയാൻ കാരണം പി ഈസ് ടേക്കൺ ആസ് കോൺസ്റ്റന്റ്, പ്രഷർ കോൺസ്റ്റന്റ് ആണ് അല്ലേ, പ്രഷർ കോൺസ്റ്റന്റ് ആണ് ആൻഡ് ഡി വി ഈക്വൽ ടു വോളിയം ആണ് ചേഞ്ച് ചെയ്യുന്നത്. സോ ഇവിടെ വോളിയം വി വൺ നിന്ന് വി ടുലേക്ക് വന്നു. സോ ഫ്രം ചേഞ്ച് ഓഫ് വൺ ടു ടു ദ വോളിയം ചേഞ്ച് ഫ്രം വി വൺ ടു വി ടു. ഓക്കെ, പ്രഷർ ഈസ് കെപ്റ്റിംഗ് ആസ് കോൺസ്റ്റന്റ്. സോ വാട്ട് ഈസ് ടേക്കൺ ഹിയർ? പി ഡി വി ആണ്, പി ഡി വി. സോ എന്താണ് പി ഡി വി എന്ന് പറയുമ്പോൾ ഇക്വേഷൻ നമ്മൾ ഫാസ്റ്റ് ഇൻറ്റഗ്രേറ്റ് വി വിൽ ഗെറ്റ് ആസ് പി ഇൻറ്റു വി ടു മൈനസ് വി വൺ ആണ്. നമുക്ക് നിസംശയം പറയാം പി ഇൻറ്റു വി ടു മൈനസ് വി വൺ, അതായത് വോളിയം ഈസ് ചേഞ്ച് ഇൻ ടു വി ടു ടു വി വൺ. പി ഡി വി വൺ ടു ടു ആകുമ്പോൾ. ഓക്കെ, സോ ദ വർക്ക് ഡൺ ഈസ് പി ഇൻറ്റു വി ടു മൈനസ് വി വൺ, പ്രഷർ ഈസ് കോൺസ്റ്റന്റ് ആൻഡ് വോളിയം ഈസ് ചേഞ്ച് ഇൻ ടു വി ടു മൈനസ് വി വൺ. സോ വി ആർ ടേക്കിൻ ഡബ്ല്യൂ ഈക്വൽ ടു പി ഇൻറ്റു വി ടു മൈനസ് വൺ, സബ്സ്റ്റിറ്റ്യൂട്ട് ദ വാല്യൂ ഓഫ് ഡബ്ല്യൂ ഹിയർ, സബ്സ്റ്റിറ്റ്യൂട്ട് ദ വാല്യൂ ഓഫ് ഡബ്ല്യൂ ഇൻ ദ ക്യൂ. വാട്ട് വി ഗെറ്റ്? യു ഈക്വൽ ടു യു ടു മൈനസ് യു വൺ പ്ലസ് പി ഇൻറ്റു വി ടു മൈനസ് യു വൺ. ഓക്കെ, അത് എക്സ്പാൻഡ് ചെയ്യുക, അത് ഒരു ഇക്വേഷനാക്കി മാറ്റിയേ, അതായത് യു ടു മൈനസ് യു വൺ പ്ലസ് പി വി ടു മൈനസ് പി വി വൺ, പി വി ടു മൈനസ് പി വി വൺ. എല്ലാം സ്മോൾ ട്രിവി ആണ്, വി ആർ നോട്ട് കൺസിഡറിങ് ഇറ്റ് എ മസ്റ്റ് എം.
after considering mass m, we can write the equation as like that. First, you want to consider is a unit mass. U2 minus U1 plus P2 minus U1. ഈ ടു എന്നുള്ള കേസൊക്കെ ഒരുമിച്ച് വൺ എന്നുള്ള കേസൊക്കെ ഒരുമിച്ച് എടുത്തേ കൺസിഡർ ദ ഓൾ ടു കണ്ടീഷൻസ് ടുഗദർ ആൻഡ് വൺ കണ്ടീഷൻസ് ടുഗദർ എന്താ കിട്ടുക യു ടു പ്ലസ് പി വി ടു അല്ലേ യു ടു എല്ലാം പ്ലസ് പ്ലസ് മൈനസ് ആണ് സോ വി ക്യാൻ റിലേറ്റ് ദ ടേം സോ യു ടു പ്ലസ് പി വി ടു യു ടു പ്ലസ് പി വി ടു മൈനസ് യു വൺ മൈനസ് പി വൺ ആണ് വരിക അല്ലേ ഇവിടെ എന്താ വരിക മൈനസ് യു വൺ മൈനസ് പി വി വൺ ആണ് വരിക സോ മൈനസ് പുറത്തെടുത്താൽ എന്താവും യു വൺ പ്ലസ് പി വൺ ആവും അല്ലേ ഇങ്ങനെ വരിക അപ്പൊ ഇവിടെ പുറത്തെടുത്താൽ യു വൺ പ്ലസ് പി വൺ ആയി മാറാം നമുക്ക് ഇങ്ങനെ എഴുതാം സോ മൈനസ് യു വൺ പ്ലസ് പി വി വൺ യു ടു പ്ലസ് പി വി ടു മൈനസ് യു വൺ പ്ലസ് പി വൺ വാട്ട് ഈസ് യു ടു പ്ലസ് പി വി ടു ഓർ യു വൺ പ്ലസ് പി വി വൺ എന്താണത് അതായത് യു പ്ലസ് പി വി അല്ലേ യു പ്ലസ് പി വി ടുവും വണ്ണും വരുന്നതല്ലേ ഉള്ളൂ വാട്ട് ഈസ് യു പ്ലസ് പി വി ആണ് ഓക്കെ യു പ്ലസ് പി വി എന്താണ് എന്താൽപി എച്ച് ആണ് അല്ലേ വാട്ട് ഈസ് യു പ്ലസ് പി വി എന്താൽപി എച്ച് ഇപ്പം പഠിച്ചത് എന്താൽപി എച്ച് സോ യു വൺ പ്ലസ് പി വി വൺ എന്താണ് യു വൺ പ്ലസ് പി വി വൺ ഈക്വൽ ടു എച്ച് വൺ യു ടു പ്ലസ് പി വി ടു എന്താണ് എച്ച് ടു യു ടു ത്രീ പ്ലസ് എക്സെട്ര ഗോയി ഓക്കെ സോ ഹിയർ ഇറ്റ് ഈസ് എച്ച് ടു മൈനസ് എച്ച് വൺ ആണല്ലേ എച്ച് ടു മൈനസ് എച്ച് വൺ ക്യൂ ഈക്വൽ ടു എച്ച് ടു മൈനസ് എച്ച് വൺ ക്യൂ ഈക്വൽ ടു എച്ച് ടു മൈനസ് എച്ച് വൺ okay h2 minus h1 so what is h2 and what is h1 for a perfect gas nu bo nammal enthalpy ne karyangal paranjappo enthalpy h equal to cp into t parannittalle h equal to cp into t aanu not for consideration m equal to 1 m equal to 1 aagumbo h equal to cp into t u equal to cv into t for a perfect gas nu paranjadhu pole യു ഈക്വൾ ടു സി ബി ഇൻറ്റു ടി ഫോർ എ പെർഫെക്റ്റ് ഗ്യാസ് എന്ന് പറഞ്ഞ പോലെ എച്ച് ഈക്വൾ ടു സി പി ഇൻറ്റു ടി ആണ് ഫോർ എ പെർഫെക്റ്റ് ഗ്യാസ് അല്ലേ യു ഈക്വൾ ടു സി ബി ഇൻറ്റു ടി എച്ച് ഈക്വൾ ടു സി പി ഇൻറ്റു ടി സോ വി ക്യാൻ റൈറ്റ് ദിസ് ഇക്വേഷൻ ആസ് ക്യൂ ഈക്വൾ ടു എച്ച് ടു മൈനസ് എൻ വൺ എന്നതാവും എച്ച് ഈക്വൾ ടു സബ്സ്റ്റിറ്റ്യൂട്ട് എച്ച് ഈക്വൾ ടു സി പി ഇൻറ്റു ടി എച്ച് ഈക്വൾ ടു സി പി ഇൻറ്റു ടി ഹിയർ ആൻഡ് എച്ച് ഫോർ എച്ച് ടു സി പി ടി ടു എച്ച് വൺ സി പി ടി വൺ അല്ലേ സോ ക്യൂ ഈക്വൾ ടു സി പി ടി ടു മൈനസ് സി പി ടി വൺ ദാറ്റ് ഈസ് സി പി ഇൻറ്റു ടി ടു മൈനസ് ടി വൺ ക്യൂ ഈക്വൽ ടു സി പി ഇൻറ്റു ടി ടു മൈനസ് ടി വൺ ഫോർ എ മാസ് എം ഫോർ മാസ് എം ഈക്വൽ ടു ക്യൂ ഈക്വൽ ടു എം സി പി ടി ടു മൈനസ് ടി വൺ ഓക്കെ ഈസ് ഇക്വേഷൻ ഫോർ കോൺസ്റ്റന്റ് പ്രഷർ ഇക്വേഷൻ രണ്ട് ഇക്വേഷൻ എടുത്ത് നോക്കിയേ ഫോർ എ കോൺസ്റ്റന്റ് വോളിയം കോൺസ്റ്റന്റ് പ്രഷർ ഓഫ് ഇക്വേഷൻ എടുത്ത് നോക്കിയേ ദ ഓൺലി തിങ് ദാറ്റ് ഈസ് ചേഞ്ചിങ് ദാറ്റ് ഈസ് സി പി സി വി ഫോർ എ കോൺസ്റ്റന്റ് വോളിയം ദ ഇക്വേഷൻ ബിക്കം ആസ് എം സി വി ഡെൽറ്റ ടി ഫോർ എ കോൺസ്റ്റന്റ് പ്രഷർ ഇറ്റ് ഈസ് ബിക്കം ആസ് സി എം സി പി ഡെൽറ്റ ടി ഓക്കെ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു എം സി ഡെൽറ്റ ടി ആണ് ഫോർ എ കോൺസ്റ്റന്റ് വോളിയം ആകുമ്പോൾ എൻ സി പി ഡെൽറ്റ ടി ഫോർ എ കോൺസ്റ്റന്റ് വോളിയം പ്രഷർ ആകുമ്പോൾ എം സി പി ഡെൽറ്റ ടി കോൺസ്റ്റന്റ് വോളിയം എം സി വി ദ ഓൺലി തിങ് ചേഞ്ചസ് ഈസ് സി പി ആൻഡ് സി വി എടുത്ത് നോക്കിയ ഇക്വേഷൻ രണ്ട് ഇക്വേഷൻ ക്യൂ ഈക്വൽ ടു എം സി വി ഡെൽറ്റ ടി ആൻഡ് ഹിയർ ക്യൂ ഈക്വൽ ടു എം സി പി ഡെൽറ്റ ടി ഇതാണ് ഇക്വേഷൻ ഓക്കെ ദെൻ തേർഡ് കണ്ടീഷൻ ദാറ്റ് ഈസ് കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ റിവേഴ്സിബിൾ റിവേഴ്സിബിൾ ടെമ്പറേച്ചർ പ്രോസസ് റിവേഴ്സിബിൾ ടെമ്പറേച്ചർ ഓർ ഐസോതെർമൽ റിവേഴ്സിബിൾ ഐസോതെർമൽ റിവേഴ്സിബിൾ ഐസോതെർമൽ പ്രോസസ് റിവേഴ്സിബിൾ ഐസോ തെർമൽ വാട്ട് ഈസ് ഐസോ ബാറിക് എന്നാണ് ഐസോ കോറിക് എന്നാണ് ഐസോ തെർമൽ എന്താണ് നമ്മൾ മറന്നു പോകരുത് വാട്ട് ഈസ് ഐസോ തെർമൽ ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് വാട്ട് ഈസ് ഐസോ ബാറിക് കോൺസ്റ്റന്റ് പ്രഷർ ഐസോ കോറിക് കോൺസ്റ്റന്റ് വോളിയം ഓക്കെ സോ റിവേഴ്സിബിൾ ഐസോ തെർമൽ പ്രോസസ് മീൻസ് ടെമ്പറേച്ചർ ഈക്വൽ ടു കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആകുമ്പോൾ ഒരു സാധനം കൂടി കോൺസ്റ്റന്റ് ആകും ദാറ്റ് ഈസ് വെദർ ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആകുമ്പോൾ പ്രഷർ വോളിയം പ്രൊഡക്റ്റ് കോൺസ്റ്റന്റ് ആകും Pressure, not pressure is constant, not volume is constant. Together, the pressure-volume product is constant. So, reversible isothermal process can be written as T equal to constant or pressure-volume product equal to constant. T equal to constant or PV equal to constant. Okay. ഇനി അങ്ങോട്ട് ഇങ്ങനെ ഇക്വേഷൻ വരുന്നത് PV equal to constant. അടുത്ത അടിയബാരിക്കുള്ള അഡിയബാരി പ്രോസസ് ആണ് അതിൽ പി വി റേസ് ടു ഗാമ ഇക്വൽ ടു കോൺസ്റ്റന്റ് പിന്നെ പണിക്കാനുള്ള ബ്യൂട്രോപിക് അതിൽ പി വി റേസ് ടു എൻ ഇക്വൽ ടു കോൺസ്റ്റന്റ് അങ്ങനെയാണ് വരുന്നത് സോ ഹിയർ പി വി ഇക്വൽ ടു കോൺസ്റ്റന്റ്
or temperature equal to constant. Temperature equal to constant. So the what is figure? We can PV diagram. PV diagram. Not pressure and pressure volume product is equal to constant. Right? Not pressure is constant, not volume is constant. So the equation will become like this: a cycle, but a curve by more. Figure not clear. Curve by more 1 to 2. So this term becomes PV equal to constant. Or temperature constant. So at point eduthalum adu krithyamaya curve varikkanam edhu point eduthalum avide pressure volume term constant aayi so ivide nokke ee point eduthu kaynal small volume and high pressure adu constant aayirikkum oru particular 30 nalla oru value kittunnayirikkum 5 6 30 ee end eduthalum ivide volume cherudum pressure koodalayirikkum so again 30 aayirikkum so any point eduthalum avide pressure volume product constant aayirikkum so that is pv equal to constant or temperature equal to constant. Right. So for here, we can write the equation as Q equal to the normal equation. Q equal to U2 minus U1 plus W. U2 minus U1 plus W. We have equation U2 minus U1 plus W. And we can. Namakku ivide W oru value namakku thana arilla. Kandupidikkanam. We want to find the value of W here. Before that, we want to find what is U2. U2 endana U2? CV D2. U2 is CV D2. CVT2 U1 and CVT1, right? So we can write it as CVT2 minus CVT1 plus W. Mulandana chain and even Mansala. Indra running in a chain and the Kayam and then Jay Lipan and Chain on the question based on the Mansali. I put clear up. We can write CV into T2 minus T1 right? Plus W. CV can take the CV constant as CV into T2 minus T1 plus W equal to constant. Okay, we have T2 minus T1 and T2 minus T1 and as we said that here it is isothermal process. Isothermal process temperature is constant at any point temperature is constant. At any point temperature constant T2 equal to T1 equal to T3 equal to the temperature constant value on. So T1 equal to okay value on T. Temperature. So T2 minus T1 is 0. Delta T change in temperature. Illa. So there is no change in temperature. Temperature is constant. So T2 equal T1. Alla. T2 equal T1. Naan. So T2 equal T1. Here. So the term becomes 0. CV into T2 minus T1 equal to 0. Right? For a constant, it is a for a. For a constant temperature process, Q equal to W. Matra, so the term becomes 0. So only term remains Q equal to W. Q equal to W. So we want to find the value of W only. U2 minus T1 term would be illa. Only we want to find the value of W only. Right? Okay. So we want to find the value of W. And W in value on Q. We want to find the value of W. So we know that W equal to 1 to 2 PdV. W equal to 1 to 2 PdV. Okay. Endada doubt undo? Clear avundallo? Hello? Hello. Any doubt? Yes, sir. Any doubt? Yes, sir. Doubt in data? Sorry, sir. Ille. Okay. My Kona ki panjami vechu doubt na okay. ഇവിടെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഐസോതെർമൽ പ്രോസസ് ആണ്, ടെമ്പറേച്ചർ സീറോ ആണ്, പ്രഷർ വോളിയം പ്രൊഡക്റ്റും സീറോ ആണ്. അതിന്റെ ഫിഗർ ഇതാണ്. ആൻഡ് വി ക്യാൻ റൈറ്റ് ദ വാല്യൂ ഇക്വേഷൻ എസ് യു ഈക്വൽ ടു യു ടു മൈനസ് യു വൺ പ്ലസ് ഡബ്ല്യു ആണ്. സോ യു ടു എന്ന് പറഞ്ഞാൽ സി വി ടി ടു, യു വൺ സി വി ടി വൺ. സോ വി ക്യാൻ ടേക്ക് സി വി ഔട്ട് സൈഡ്, ടി ടു മൈനസ് ടി വൺ ആയി. ഇവിടെ കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ പ്രോസസ് ആണ്, ടെമ്പറേച്ചർ അറ്റ് എനി പോയിന്റ് ഈക്വൽ ടു കോൺസ്റ്റന്റ് ആണ്. സോ ടി ടു മൈനസ് ടി വൺ എന്ന് പറഞ്ഞാൽ ഒരേ വാല്യൂ,
same value in minus e normally. So T2 equal to T1 on here. So the value of delta T equal to 0. So that term becomes 0. So Q equal to W only. So W in value of W equal to integral P dV. Integral P dV. So here dV normal volume change. So substitute the value of P. P would come out. P value of the term. Sorry. Because volume change in the law. Volume mass is change in the law. Pressure change in the law. We have two products that are changing. So, first relation is P into V2 minus E1. So, the volume is changing. So, we have to change. So, that's why we have to change. So, we can take PV equal to constant. PV equal to C. PV equal to C here. The pressure volume product is constant. Substitute the value of P here. P can do C by V. So, small letter V. Small letter V. So, C by V. Constant by V. Constant by V. Substitute the value P equal to C by V here. So 1 to 2 C by V dV. C is a constant. So we can take it outside. Equal to C into 1 by V dV. 1 to 2. 1 by V and then log V. Integral 1 by V dV. Integral 1 by X dX and then log X. Right? Integral 1 by X dX and log X. So equal to C into log V to a V1 to V2 alle 1 to 2 1 to 2 another 1 to 2 1 to 2 1 to 2 this C into log V2 minus log V1 log V2 minus log V1 so what is log A minus log B log A minus log B equal to log A by B. Right. Log A minus log B equal to log A by B. So we can write this equation as C log B2 by V1. Text you particularly log to B is E in the one. Okay. Right. So take it as C log V2 by V1. Okay. C log V2 by V1. So W equal to C log V2 by V1. C log V2. What is C? C is a constant. That is PV. C is on PV and C is constant. C equal to PV. So we can write as P1 V1 or P2 V2 or P3 V3, etc. We can write any term. That is PV equal to constant. So P and V and also equal to constant. P2 V2 equal to constant at any point. At any point. In case of P1 V1, P2 V2, P3 V3, V4. At any point is constant. So we can write as any P1 V1 equal to constant or P2 V2 equal to constant. So we can write W equal to anything. P1 V1 log V2 V1 equal to constant. Like, so and P2 V2 anything you can write. Okay. P1 V1 log V2 V1. That is the equation for P here. For what is the equation for Q here? Q1. This Q1. Right. So equation we can also write the equation as P1 V1 equal to P2 V2 1. Anything constant. Everything is a constant. So here what is we can write here from here we can write V2 by V1 equal to P1 by P2. The round is okay. V2 by V1 equal to P1 by P2. Okay. V2 by V1 equal to P1 by P2. So we can also write the equation as W equal to P1 V1 log P1 by P2. We can substitute V2 V1 to P1 by P2. So we can also write the equation as like this. Okay, so here WQ equal to or work done equal to P1 V1 log V2 V1 or V1 V1 log P1 by P2. Anything we can write. So that is the equation for constant pressure process. Sorry, constant temperature process. So we already studied about what is for constant volume, for constant pressure and constant temperature. Okay. Right. This is for this session. Continue. Next class. So please give me a chance.